അസ്സലാമലൈക്കും. ഇന്നത്തെ നമ്മുടെ താരം ഒരു ട്രഡീഷണൽ ഗോവൻ റെസിപ്പിയാണ് ചിക്കൻ കാഫ്രീൽ. ഒരുപാട് മസാല പൗഡേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു പിടി മല്ലിയില വേണം. കണ്ടോ, ഈ മല്ലിയില നമുക്ക് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്യാം. ചോപ്പ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഇത് നമ്മൾ ഗ്രൈൻഡറിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. ബട്ട് എന്നാലും നമുക്ക് നന്നായി ചോപ്പ് ചെയ്താൽ നല്ലൊരു പേസ്റ്റാക്കി കിട്ടും. പിന്നീട് ഞാൻ ഇവിടെ എടുത്തത് ഇഞ്ചിയാണ്. ഈ ഇഞ്ചി നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ഗ്രൈൻഡായി കിട്ടും. കണ്ടോ, ഇനി നമുക്ക് ഒരു മിക്സർ ജാർ എടുത്ത് അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ ഒരു പിടി, കൈക്ക് ഒരു പിടിയോളം മല്ലിയില ഉണ്ട്. പിന്നീട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചിയുടെ കഷ്ണങ്ങളും കൂടി നമുക്ക് ഈ മിക്സർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു വലിയ വെളുത്തുള്ളിയുടെ മുഴുവൻ അല്ലി, അതുപോലെ നല്ല നീളം പച്ചമുളക്. ഒരുപാട് എരിവില്ലാത്ത പച്ചമുളകാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പച്ചമുളകിൻ്റെ നല്ല ഫ്ലേവേഴ്സും കിട്ടും, അതുപോലെ ഒരുപാട് എരിവില്ലാതെയാവും. പിന്നെ നമുക്ക് വേണ്ട ഒരു കറുകപ്പട്ടയുടെ ഇല, അതുപോലെ കറുകപ്പട്ട, പിന്നീട് ഒരു ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്. ഈ എരിവിൻ്റെ ഒക്കെ കണക്കുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്തി കൊടുക്കുക കേട്ടോ. പിന്നീട് 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, നമ്മുടെ നല്ല ചെറിയ ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയാണ്. ഇവിടെ ഞാൻ ഒരു വലിയ ചെറുനാരങ്ങ മുഴുവനായിട്ട് എടുത്ത് നന്നായിട്ട് സ്ക്വീസ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെറുതാണെങ്കിൽ ഒരു 2 ചെറുനാരങ്ങയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5-6 ഗ്രാമ്പൂ, നമ്മുടെ ഗ്രാമ്പൂ ഫ്ലേവറിന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ മിക്സർ ജാർ അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇപ്പം നല്ല ഒരു പേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മളിവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കണ്ടോ, ആ ഒരു മല്ലിയിലയിലും വെളുത്തുള്ളിയിലൊക്കെ ഉള്ള ആ ഒരു ജലാംശം തന്നെ മതി. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇവിടെ എടുക്കുക. ഞാനിവിടെ ബ്രോയിലർ ചിക്കനല്ല യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏത് ചിക്കൻ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് എൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈൻ ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വരിഞ്ഞെടുക്കണം. കണ്ടോ, നല്ല ആഴത്തിൽ കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് മസാല ഒക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഇറങ്ങും. നമ്മുടെ മസാല ഒക്കെ നന്നായിട്ട് ഇറങ്ങും. കണ്ടോ, ഇങ്ങനെ എല്ലാ പീസസും നമുക്ക് നല്ലോണം വരിഞ്ഞെടുക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, നമ്മളിവിടെ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ വരിഞ്ഞ് വെച്ച ചിക്കന് മുഴുവൻ ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ വേറെയുള്ള സ്പൈസസ് പൗഡേഴ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച ഈ ഒരു ഫ്രഷ് മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ പച്ചമുളകിൻ്റെയും മല്ലിയിലയുടെയും എല്ലാം കൂടെ ഉള്ള ഈ ഒരു ഫ്രഷ് മിക്സ് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. കൈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ ചിക്കൻ്റെ വരിഞ്ഞ് വെച്ച് ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പുരട്ടിയിട്ട് ഒരു 1/2 മണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. 1/2 മണിക്കൂറിന് ശേഷം നമുക്ക് അടുപ്പൊന്ന് ഓണാക്കി നമ്മുടെ പാനൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത്, ഇത് കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നല്ലോണം ഇങ്ങനെ നന്നായി കുക്ക് ചെയ്യാനല്ല. ഇത് നമ്മളിനി ഈ ചിക്കൻ മൊത്തം ഒന്ന് സ്പ്രെഡാക്കി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മസാല നമുക്ക് ആ ഒരു എല്ലിൻ്റെ ഭാഗം ഉണ്ടല്ലോ അതിൻ്റെ മുകളിലേക്കൊക്കെ മസാല ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്നും കൂടെ പുരട്ടി കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഒരു ഗ്രിൽ ടൈപ്പിൽ ഒന്ന് ചേഞ്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, ഇപ്പോൾ നല്ലൊരു
ആ ഒരു ഗ്രീൻ ചിക്കന് ഒരു ബ്ലാക്ക് കളർ അങ്ങോട്ട് വന്നിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ല ഗ്രിൽ ചെയ്ത ഒരു ഫോമാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് 2 സൈഡും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കുക്കിങ്ങിന് വേണ്ടിയിട്ട് നന്നായിട്ട് കുക്കാവാൻ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മിക്സർ ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം അതിൻ്റെ മസാല. എന്നിട്ട് നമുക്ക് ഇത് ആ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ട ആ ഒരു വെള്ളം മസാലയും കൂടെ ഉള്ള ആ ഒരു മിക്സ് നമുക്ക് ഫ്രൈ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നല്ല മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ക്യാപ്സിക്കം, സവാള, ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് പൊട്ടാറ്റോസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഏത് വെജിറ്റബിൾസ് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോവാണ്. കണ്ടോ, 2 സൈഡും ഇതുപോലെ ഒരല്പം ഓയിൽ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, 2 സൈഡും ഗ്രില്ലായിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു സ്മോക്കി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ ആ വെജിറ്റബിൾസിന്. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ചിക്കൻ ആയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ ഒട്ടും ഓയിൽ ചേർത്തിട്ടില്ലല്ലോ. ഒരല്പം ഒരു ടേസ്റ്റിനും ഭംഗിക്കും ഒക്കെ ആയിട്ട് നമുക്കൊരല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ നന്നായി ഇളക്കുക. അതുപോലെ 2 സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക നന്നായിട്ട്. ഇപ്പോൾ ആ ഒരു മസാല ഒക്കെ ഈ ചിക്കൻ്റെ ഉള്ളിലേക്ക് നല്ലോണം കയറിയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാട്ടോ ഈ സമയത്ത് വരുന്നത്. ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും മല്ലിയിലേൻ്റെയും എല്ലാം കൂടെ നല്ലൊരു ഫോം. ഇനി നമുക്ക് നമ്മുടെ പ്ലേറ്റിംഗ് ഒന്ന് ചെയ്യാം. കണ്ടോ, ഞാൻ ഇവിടെ ക്യാപ്സിക്കം, സവാള, നമ്മുടെ ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ട് പ്ലേറ്റിംഗ് ചെയ്യുകയാണ്. അതുപോലെ നല്ല ചുവന്ന പച്ചമുളക് കയറിയിട്ട് കൊടുത്തതും കുറച്ച് ചെറുനാരങ്ങ അരിഞ്ഞതും എല്ലാം കൂടി ഇങ്ങനെ വെച്ചപ്പോൾ നമ്മുടെ ചിക്കൻ കാഫ്രിയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കണ്ടോ, ഞാനിവിടെ ചിക്കൻ എടുത്തത് നമ്മുടെ ബ്രോയിലറല്ല, നമ്മുടെ നാടൻ ചിക്കനാണ്. നാടൻ ചിക്കനാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. കണ്ടോ, എന്താ അതിൻ്റെ ഒരു ഭംഗിയില്ലേ, നല്ല സ്പൈസിയാണ്. വാവ്, അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും എല്ലാവരും കൂടെ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.